സിമി റോസ്ബെൻ. എറണാകുളത്തെ പാർട്ടിയിൽ കോക്കസ്. പാർട്ടി വി ഡി സതീശന്റെ നിയന്ത്രണത്തിൽ. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ കാര്യം ഞാൻ പറയാം. എറണാകുളം ജില്ലയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. അത് എന്നോട് കെ പി സി സി പ്രസിഡന്റ് തുറന്നു പറഞ്ഞതാണ്. മൊബൈൽ അതിന്റെ റെക്കോർഡുണ്ട്. അദ്ദേഹം വലിയ നേതാവായിരിക്കും. അദ്ദേഹം എങ്ങനെയാണ് നേതാവായതെന്ന് അദ്ദേഹം തന്നെ ഒരു ആത്മപരിശോധന നടത്തണം. മെറിറ്റുണ്ടായിട്ടും താൻ തടയപ്പെട്ടു. ആരും അറിയാത്ത ബി ജെ വിനോദിന് സീറ്റ് നൽകിയെന്നും സിമി റോസ്ബെൻ വെളിപ്പെടുത്തൽ. കേരളവിഷൻ ന്യൂസിനോട്. ലൈംഗികാരോപണ കേസിൽ ഉൾപ്പെട്ട മുകേഷ് എം എൽ എക്ക് സി പി എമ്മിന്റെ പൂർണ്ണ പിന്തുണ. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്ന് സംസ്ഥാന സമിതി. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ മനസ്സില്ലെന്ന് എം വി ഗോവിന്ദൻ. ആരോപണമുയർന്ന യു ഡി എഫ് നേതാക്കൾ രാജിവെച്ചിട്ടില്ല. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ നീക്കിയെന്നും സംസ്ഥാന സെക്രട്ടറി. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി. നടപടി ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ. തീരുമാനം സി പി എം സംസ്ഥാന സമിതിയിൽ. ടി പി രാമകൃഷ്ണൻ പുതിയ കൺവീനർ. സിനിമാ മേഖലയിലെ കാതലായ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാതെ മോഹൻലാൽ. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ലെന്ന് പ്രതികരണം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. പ്രശ്നങ്ങൾ ഉൾപ്പെട്ടവർ ഒറ്റയ്ക്ക് നേരിടണം. സിനിമാ മേഖലയെ തകർക്കരുതെന്ന് മോഹൻലാൽ മാധ്യമങ്ങളോട്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും കേസെടുത്തു. കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തത് യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. പ്രകൃതി വിരുദ്ധ പീഡനം, ഐ ടി ആക്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. നടിയുടെ മൊഴിയിൽ ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെ ലൈംഗികാതിക്രമത്തിന് കേസ്. എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ വീണ്ടും ആരോപണവുമായി പി വി അൻവർ. തൃശൂരിൽ ബി ജെ പിയുടെ വിജയത്തിന് വഴിയൊരുക്കിയത് എ ഡി ജി പി എന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. അജിത് കുമാറിനെതിരായ ശബ്ദ സംഭാഷണത്തിൽ എസ് പി സുജിത് ദാസിനെതിരെ വകുപ്പുതല അന്വേഷണം. എ ഡി ജി പിക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്ന് വി ഡി സതീശൻ. വിഷയം പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ.